ഹായ് ഫ്രണ്ട്സ്, ജർമ്മനിയിലെ നിങ്ങളുടെ എന്തെങ്കിലും വിലപ്പെട്ട സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് കണ്ടുകിട്ടുകയും ചെയ്താൽ എവിടെയാണ് ഏൽപ്പിക്കേണ്ടത്? ഇങ്ങനെ നമ്മൾ സാധനങ്ങൾ ഏൽപ്പിച്ചാൽ നമുക്ക് അതിൻ്റെതായ ഗുണങ്ങളുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുകൂടാതെ ഞങ്ങൾക്കുണ്ടായ ചെറിയൊരു എക്സ്പീരിയൻസും ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാം. എൻ്റെ പേര് നിതു. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും വേണം. നമ്മുടെ നഷ്ടപ്പെട്ട സാധനങ്ങളെ കുറിച്ച് എൻക്വയറി നടത്തുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ആരുടെയെങ്കിലും സാധനങ്ങൾ കണ്ടുകിട്ടുകയാണെങ്കിൽ അവ ഏൽപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ജർമ്മനിയിലെ ഒരു ഓഫീസാണ് ഫിൻഡ് ബ്യൂറോ, അല്ലെങ്കിൽ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ഓഫീസ്. ജർമ്മനിയുടെ ജർമ്മൻ ലോ ഓൺ ഫൈൻസ് അനുസരിച്ച് ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ ഒന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഫുഡ് ബ്യൂറോയിലോ ആണ് ഏൽപ്പിക്കേണ്ടത്. ഇങ്ങനെ കണ്ടുകിട്ടുന്ന വസ്തുക്കൾ ഇതുപോലുള്ള ഫുഡ് ബ്യൂറോയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ കൊണ്ടുകൊടുക്കുമ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അവിടെ സേവ് ചെയ്ത് വെക്കും. അതുകൂടാതെ നമ്മൾ കൊണ്ടുകൊടുക്കുന്ന ഐറ്റത്തിന്റെ ഡീറ്റെയിൽസും നമുക്ക് എവിടെ നിന്നാണ് ഇത് നമ്മൾ കണ്ടെത്തിയത്, അതുപോലെ തന്നെ നമ്മൾ ഏത് ഡേറ്റിലും ഏത് സമയത്തുമാണ് നമുക്കിത് കിട്ടിയത്, ഇത്തരം കാര്യങ്ങളെല്ലാം അവിടെ സേവ് ചെയ്ത് വെക്കും. ഇപ്പൊ ഞാനാണ് ഇങ്ങനെ ഒരു ഐറ്റം ഇത്തരം ഓഫീസിൽ കൊണ്ടുകൊടുക്കുന്നതെങ്കിൽ എനിക്ക് അവിടുന്ന് ഒരു റിസീപ്റ്റ് കിട്ടും. ആ റിസീപ്റ്റില് ഈ ഐറ്റത്തിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതൊരു പേഴ്സ് ആണെങ്കിൽ ആ പേഴ്സിൽ എത്രമാത്രം ക്യാഷ് ഉണ്ട് അല്ലെങ്കിൽ കാർഡുകൾ ഉണ്ടോ, ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ പേപ്പറിൽ കാണാവുന്നതാണ്. അടുത്തതായി ഈ ഫിൻഡ് ബ്യൂറോകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നോക്കാം. സാധാരണ മുനിസിപ്പാലിറ്റീസ്, ബസ് സ്റ്റേഷൻസ്, ട്രെയിൻ സ്റ്റേഷൻസ് പോലെയുള്ള ട്രാൻസ്പോർട്ട് ഏരിയകളിലാണ് ഈ ഫിൻഡ് ബ്യൂറോകൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു ഐറ്റം, നമുക്ക് കണ്ടുകിട്ടിയ ഒരു ഐറ്റം ഇത്തരം ബ്യൂറോകളിൽ അല്ലെങ്കിൽ ഓഫീസുകളിൽ കൊണ്ടുകൊടുക്കുകയാണെങ്കിൽ അവർക്ക് മിനിമം 4 മാസമോ അല്ലെങ്കിൽ മാക്സിമം 6 മാസമോ അവിടെ സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഈ കാലയളവിൽ ഇവർ മാക്സിമം ഓണറിനെ കണ്ടുപിടിക്കാൻ നോക്കും. ഇനി 6 മാസത്തിനിടയിൽ ഓണറിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ വസ്തു കൊടുക്കുന്ന, കണ്ടുകിട്ടി കൊടുക്കുന്ന ആൾക്ക് ഈ വസ്തുവിനെ മേൽ ഒരു ക്ലെയിം ഉണ്ടായിരിക്കും. അതായത് ചില ഘട്ടങ്ങളിൽ ഈ വസ്തുവിന് മേൽ ഓണർഷിപ്പ് കിട്ടാനും ചാൻസ് ഉണ്ട്. സാധനങ്ങൾ കളഞ്ഞു കിട്ടുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ നിന്നോ അല്ലെങ്കിൽ പബ്ലിക് ആയിട്ടുള്ള കെട്ടിടങ്ങളിൽ നിന്നോ ആണെങ്കിലും അതുപോലെ തന്നെ ഈ കണ്ടുകിട്ടുന്ന ആള് ഈ ക്ലെയിം ഉപയോഗിക്കുന്നില്ലെങ്കിലും ഈ വസ്തുവിലുള്ള അവകാശം പിന്നീട് മുനിസിപ്പാലിറ്റിക്ക് ആയിരിക്കും. പിന്നീട് ഈ മുനിസിപ്പാലിറ്റി 6 മാസത്തിന് ശേഷം ഈ വസ്തുക്കൾ പബ്ലിക്കായി ലേലത്തിന് വെക്കുന്നു. ഈ ലേലത്തിന് വെച്ച് കിട്ടുന്ന ഈ പൈസ പിന്നീട് പോകുന്നത് മുനിസിപ്പാലിറ്റി ബജറ്റിലോട്ടായിരിക്കും. ഈ 6 മാസ കാലയളവിനുള്ളില് ഓണറ് റെസ്പോൺസ് ചെയ്യുകയാണെങ്കിലുള്ള പ്രൊസീജിയർ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കൊടുത്തേൽപ്പിച്ചിരിക്കുന്ന ഈ ഐറ്റത്തിന് 500 യൂറോയേക്കാൾ വില മതിക്കുന്നുണ്ടെങ്കിൽ ഈ ഓണറ് നമുക്ക് 5%, ഈ ഐറ്റത്തിന്റെ വിലയുടെ 5% നമുക്ക് നൽകണം. ഇതിന് ഫൈൻഡേഴ്സ് ഫീ എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അതോറിറ്റി പരിസരത്തോ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലോ ആണ് ഈ ഐറ്റം നമ്മൾ കണ്ടെത്തുന്നതെങ്കിൽ ഫൈൻഡേഴ്സ് ഫീയുടെ ഒരു പകുതി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതും ഈ ഐറ്റത്തിന് 50 യൂറോയുടെ വില മതിപ്പുണ്ടെങ്കിൽ മാത്രം. ഇനി കണ്ടെത്തിയ ആള് അതോറിറ്റിയുടെ തന്നെ എംപ്ലോയിയോ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ എംപ്ലോയിയോ ആണെങ്കിൽ ഇയാൾക്ക് ഒറ്റ ക്ലെയിമും ലഭിക്കുകയില്ല, അതായത് ഫൈൻഡേഴ്സ് ഫീ പോലും ലഭിക്കുകയില്ല. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഫിൻഡ് ബ്യൂറോനെ കുറിച്ച് അറിയുന്നത്. നിങ്ങൾ ആരെങ്കിലും ജർമ്മനിയിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിൻഡ് ബ്യൂറോനെ കുറിച്ചുള്ള അറിവുകൾ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അടുത്തതായി ഈ 2 മാസം മുന്നേ ഞങ്ങൾക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളായിട്ട് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഞങ്ങൾ ഒരു 2 മാസം മുന്നേ ഒരു ദിവസം ഒരു ഈവനിംഗ് വാക്കിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ ഒരു സാംസങ് S22 കണ്ടായിരുന്നു. ഞങ്ങളതെടുത്ത് ചാർജൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടു ആദ്യം. ആ സമയത്ത് എനിക്ക് ഈ ഫിൻഡ് ബ്യൂറോനെ കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടു ചാർജ് ചെയ്യാൻ വെച്ചു. ഫോൺ ഓപ്പൺ ആക്കാൻ നോക്കിയപ്പോൾ അതിന് ലോക്ക് ഉണ്ടായിരുന്നു, അത് കാരണം ഓപ്പൺ ആക്കാൻ പറ്റിയായിരുന്നില്ല.
അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആദ്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ അയാൾക്കൊരു ഫോൺ കിട്ടി, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു കുഴപ്പമില്ല, നാളെ പോയിട്ട് ഫ്രണ്ട് ബ്യൂറോയില് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം എനിക്ക് അത്ര ക്ലിയർ ആയില്ല, പിന്നെ ഞാൻ ഗൂഗിൾ ചെയ്തു, അങ്ങനെയാണ് എനിക്ക് ഇത്രയും വിവരങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അത് ഫ്രണ്ട് ബ്യൂറോയില് കൊണ്ടുകൊടുത്തു. അങ്ങനെ കൊണ്ടുകൊടുത്തപ്പോ അവര് ഇങ്ങനെ ക്ലെയിമിന്റെ കാര്യം പറഞ്ഞു, ഇങ്ങനെ 5% ക്ലെയിം ഉണ്ട്, നിങ്ങൾക്ക് വേണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓൾറെഡി ഗൂഗിൾ ചെയ്ത് പോയ കാരണം എനിക്ക് അതിനെ കുറിച്ചുള്ള അറിവുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങള് ഓക്കെ പറഞ്ഞു. അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ്, ഐറ്റത്തിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഞങ്ങളുടെ പേഴ്സണൽ അഡ്രസ്, ഫോൺ നമ്പർ എല്ലാം അവര് അവിടെ റെക്കോർഡ് ചെയ്തു. ഞങ്ങൾക്കും ഇതുപോലെ ഒരു പേപ്പർ തന്നായിരുന്നു, ഒരു റെസിപ്റ്റും തന്നായിരുന്നു. അങ്ങനെ ഒരു 2-3 ദിവസത്തിന് ശേഷം ഇവിടുന്ന് കോൾ, അവിടുന്ന് കോള് വന്നു, ഇങ്ങനെ ഓണർ റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്, പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ ക്ലെയിം ചെയ്ത കാരണം ആ ഫോണിന്റെ ഒരു 5% ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടിയായിരുന്നു. ഞങ്ങൾക്ക് ഈ ഫോൺ കിട്ടിയ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാൻ ആ സമയം കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിച്ചായിരുന്നു. അപ്പൊ അവർക്കും കറക്റ്റ് ആയിട്ട് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അത് കാരണമാണ് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ജർമ്മനിയിലുള്ള കുറച്ച് പേർക്കെങ്കിലും ഈ ഫ്യുണ്ട് ബ്യൂറോനെ കുറിച്ചും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു വസ്തുക്കൾ കളഞ്ഞു കിട്ടിയാല് എവിടെയാണ് ഏൽപ്പിക്കേണ്ടത്, നമുക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാല് ക്ലെയിം കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാത്തവരും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത്തരം കൊച്ചു ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. സി യു നെക്സ്റ്റ് ടൈം. ബൈ.